ഇന്നുണ്ടല്ലോ വെള്ളിയാഴ്ച ഞാനും കേത്തിയും ത്രോഞ്ചും മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. സാധാരണ ദിവസങ്ങൾ എല്ലാവരും ഉണ്ടാവും, എല്ലാ വീട്ടിലെ മെയ്ഡുമാരുണ്ടാവും. ഇന്നിപ്പം എല്ലാവരും യാത്രയിലായതുകൊണ്ട് അവരവരുടെ മെയ്ഡുമാരൊക്കെ വീട്ടിലാണ്. അപ്പം ഇന്ന് ഞങ്ങൾ എത്യോപ്യൻ ഫുഡാട്ടോ കഴിക്കാൻ പോണേ. ഇതിപ്പം കേത്തി ത്രോഞ്ചും കൂടെ വാങ്ങിയതാണേ. അപ്പം ഞാൻ വന്ന സമയത്തൊക്കെ എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കഴിക്കാൻ. കാരണം ഈ കുബൂസിന് ഭയങ്കര പൊളിയാണ്. ലെമണാണ് അതിനകത്ത് കൂടുതലുള്ളത്. ഒരുപാട് കറികളുണ്ട് കേട്ടോ. കൂടുതലും മട്ടൻ തന്നെയാണുള്ളത്. മട്ടൻ്റെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്, ചിക്കൻ ഉണ്ട്. അപ്പം ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇവരിടക്കിടക്ക് മേടിക്കുമ്പോൾ എന്നെ വിളിക്കും കഴിക്കാൻ. അങ്ങനെ കഴിച്ചപ്പോൾ എനിക്ക് നല്ല ശീലമാണ്, നല്ല ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലുള്ള ഫുഡ് മാതിരി തന്നെയാണ്. കുബൂസ് മാത്രം കുറച്ച് പുളിയാണെന്നുള്ളതേ ഉള്ളൂ. ബാക്കി അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ ഇവിടെ പറഞ്ഞ മാതിരി എൻ്റെ മാമയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫുഡൊക്കെ കുറവാണ്. ഫ്രൈഡേ അല്ലെങ്കിൽ ഒരുപാട് ഫുഡ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കേത്തി പൈസ കൊടുത്ത് മേടിച്ചേട്ടോ ഫുഡ്. ഇതിന് ശരിക്കും 100 ദിറംസ് ആയിട്ടോ. 100 ദിറംസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ 2500 രൂപയോളമൊക്കെ ആയിട്ടുണ്ട് ഈ ഫുഡിന്. അപ്പോൾ ഇന്നത്തെ ഇതാണ് ഞങ്ങളുടെ ഡിന്നർ. യാള ശുക്രൻ കേത്തി, ശുക്രൻ. Ini karena mulu yang secara gewarku sini ada kami semua dari negara. Anci masuk untuk itu ya ada itu. Tadi ini masanya sakit sendiri dan masih ini masih banyak. Kau bilang nak? Bukan aku tinggalin cuma. Asal dia di barang berani cukup. Akhirnya tu punya barang mana? Dia jadi kali kita sepuluh puluh. Karena dia juga cakap karena lu. Ada hak kesini. Ya syukur. شكرا شكرا. ليش قلت انا خلاص انا فل شكرا كيتي مسكين انت اكل بكره خلاص انا എത്യോപ്യയില് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുക്കും. والله انا ما اعرف. كنت انت نو لايك زين ايه welcome yes strong. انا اكلم سيسو. Yani zare açılır. Zare yakın yaşlarım. Zare açılır. Çiğ bulamam biraz tamam. Yasmin